ഹായ്, എല്ലാവർക്കും ശ്രീ സെവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് നമ്മള് പാചകമൊന്നും അല്ലാട്ടോ വന്നിരിക്കുന്നത്. ഇന്നപ്പൊ വെറുതെ പാചകമാവാന്ന് വിചാരിച്ചു. എന്താണ്, നമ്മളിപ്പോ ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വന്നേ ഉള്ളൂ. അപ്പൊ നല്ല വിശപ്പിലാ വന്നേ. ഒരു ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വന്നപ്പോ ഭയങ്കര വിശന്നാ വന്നേ. അപ്പൊ നമ്മള് കഴിക്കാനായിട്ട് എന്തെങ്കിലും വാങ്ങിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ചപ്പോ, ഇവിടെ നമുക്കിവിടെ പനമ്പള്ളി നഗറാണ് ഞങ്ങൾ താമസിക്കുന്നത് അറിയാലോ. അപ്പോൾ ഈ പനമ്പള്ളി നഗർ ഏരിയയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പോഷ് ഏരിയ ആണ്. പക്ഷേ നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ ഫുഡുകളും സ്ട്രീറ്റ് ഫുഡാണ് കൂടുതലും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകൾ കിട്ടും കേട്ടോ. ഇപ്പോൾ ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ കുലുക്കി കടയുണ്ട്, കുലുക്കി സർബത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കടയുണ്ട്. അതുപോലെ തന്നെ പിന്നെ സാധാരണ ഹോട്ടലുകളിൽ സാധാരണ നോർമൽ റേറ്റിലുള്ള ഹോട്ടലുകളൊക്കെ ഉണ്ട്. പക്ഷേ അതല്ലാണ്ടുള്ള വലിയ വലിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഇന്ന് ഞങ്ങളിവിടെ ഇവിടെ ഈ അലിബാബ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ ആയിട്ട് ഒരു 80 രൂപയുടെ ഒരു നൂഡിൽസ് കിട്ടും. അപ്പോൾ ഇന്ന് ഞങ്ങൾ അത് കഴിക്കാമെന്ന് വിചാരിച്ച്, എൻ്റെ മോനൊക്കെ എപ്പോഴും ഫ്രണ്ട്സുമായിട്ട് പോയി കഴിക്കാറുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അന്വേഷിച്ച് നടന്നു. പക്ഷേ ആ കട എന്തോ മഴ ആയതുകൊണ്ടാണെന്ന് ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിന്ന് വേറൊരു കടയിൽ പോയിട്ട് നൂഡിൽസ് വാങ്ങിച്ചു. അതെവിടെയാണ്? ചിലവന്നൂര് നമ്മൾ അത് കയറി വരുമ്പോഴാന്ന് തോന്നുന്നു അല്ലേ. ചിലവന്നൂര് അവസാനം വന്നിട്ട് ബെൻഡ്രോട്ടിലേക്ക് കേറുന്നതിന് മുന്നായിട്ടുള്ള ജംഗ്ഷനില് അവിടെ നൂഡിൽസ് കോർണർ എന്ന് പറയുന്ന ഒരു കടയുണ്ട്. അത് കൊറേ നാളുകളായിട്ട് പകലൊക്കെ അടച്ചിട്ടിരിക്കുന്നത്. പക്ഷെ ഈ സമയത്ത് നല്ല തിരക്കുണ്ട് അവിടെ. അപ്പൊ ഇതിന് മുന്നേ ഞങ്ങൾ വാങ്ങിച്ചപ്പോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് ആയിരുന്നു. അത് റേറ്റ് ആണെങ്കിൽ 80 രൂപ വരുന്നുള്ളൂ. പക്ഷെ നമുക്കൊരു രണ്ടു പേർക്കൊക്കെ ഈവനിങ് അതായത് വൈകിട്ടത്തുള്ള ആ ഒരു വിശപ്പൊക്കെ നമുക്ക് അതുകൊണ്ട് തീർക്കാൻ പറ്റും. ഭയങ്കരമായിട്ട് ഉച്ച സമയത്ത് ഭയങ്കര ഫുഡ് കഴിക്കാന്നല്ല, പക്ഷെ വൈകിട്ടൊക്കെ നമുക്കുള്ള ആ ഒരു വിശപ്പൊക്കെ രണ്ടു പേർക്ക് ആ 80 രൂപയുടെ നൂഡിൽസിൽ തീരും. അത് തന്നെയാണ് ഇവിടെ അലിബാബയിലും. ആ സെയിം അവർ തന്നെയാണെന്ന് അറിയില്ല, പക്ഷെ ആ റേറ്റിൽ തന്നെ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടും. അലിബാബയിലല്ല അവന്റെ അടുത്ത് തന്നെ ഒരു കടയിൽ. അത് ഞങ്ങൾ അവിടെ നിന്ന് ഇതുവരെ എന്റെ മോൻ ഫ്രണ്ട്സുമായിട്ട് പോയി കഴിക്കുമ്പോൾ അവൻ വന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഇന്നത് വാങ്ങിക്കാന്ന് വിചാരിച്ചാണ് അവിടെ ചെന്നതൊക്കെ, പക്ഷെ കിട്ടിയില്ല. നമ്മൾ നേരെ ഇവിടെ പോയി വാങ്ങിച്ചു. അപ്പോൾ ഇതിനു മുന്നേ ഇവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പനമ്പള്ളി നഗർ പോഷ് ഏരിയയിലാണ്, സാധാരണക്കാർക്കൊക്കെ നല്ല ഫുഡൊക്കെ കിട്ടും. പിന്നെ തട്ടുകട ഇവിടെ അടുത്ത് തന്നെ, തട്ടുകടയിലെ ഫുഡ് ഞാൻ ഇനി എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ അതും ഞാൻ കാണിച്ചുതരാം. നല്ല ടേസ്റ്റിയാണ്, നോർമൽ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ നൂഡിൽസ് ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ധാരാളം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. പീസസ് ഒക്കെ ആണെങ്കിലും നല്ല ചൂട് നൂഡിൽസാണ്. അത് നമ്മൾക്ക് അവിടെ നമ്മളുടെ ലൈവായിട്ട് തന്നെ അവരിത് പ്രിപ്പയർ ചെയ്യണം കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ട്, നല്ല ചൂടാണ്, നല്ല ടേസ്റ്റാണ്. നമുക്കത് കണ്ടുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം. നല്ല ചൂട് നൂഡിൽസ് അവിടെ ഇരുന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ആ ഭാഗത്തൊക്കെ ഉള്ളവർ, ആ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മൾ അതോടുകൂടി പാസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ ആ ഒരു നൂഡിൽസ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ആ ഒരു റേറ്റിലൊക്കെ ഉള്ള ഒരു നല്ല ടേസ്റ്റുള്ള നൂഡിൽസ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് മാത്രം എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ വന്ന് ഡ്രസ്സ് പോലും മാറിയിട്ടൊന്നുമില്ല, അതേപടി ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നാണ്, വിശന്നാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.